സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ കേന്ദ്രം. ഇന്ന് 6 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ 4 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കോഴിക്കോട് ജില്ലകളിൽ നാളെ യെല്ലോ അലേർട്ടായിരിക്കും. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടി, മിന്നൽ, ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും നാളെയും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വേഗതയിലും ചിലയവസരങ്ങളിൽ മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സേലം ജില്ലയിലെ മേട്ടൂർ ഡാമിൽ നിന്നും കാവേരി ജലം തുറന്നുവിട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ. കൃഷിക്കായി ആദ്യം 3000 ക്യൂസെക്സ് വെള്ളമാണ് അണക്കെട്ടിൽ നിന്നും ഡെൽറ്റ ജില്ലകളിലേക്ക് തുറന്നുവിട്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെ ജലനിരപ്പ് 10000 ക്യൂസെക്സായി ഉയർത്തുമെന്ന് PWD ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ഡെൽറ്റ മേഖലകളിലെ ആവശ്യാനുസരണം വരും ദിവസങ്ങളിൽ തുറന്നുവിടുന്ന വെള്ളത്തിന്റെ അളവ് ഇനിയും വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് മെയ് മാസത്തിൽ അണക്കെട്ടിൽ നിന്ന് വെള്ളം തുറന്നുവിടുന്നത്. സാധാരണ ജൂൺ 12-നാണ് ഡാമിൽ നിന്ന് വെള്ളം തുറന്നുവിടുന്നത്. കർണാടകയിൽ കനത്ത മഴ പെയ്തതിനാൽ കാവേരി നദിയിലെ റിസർവോയറിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല നീരൊഴുക്ക് ലഭിച്ചിരുന്നു.